പ്രധാനമന്ത്രിയുടെ ജനസുരക്ഷാ പദ്ധതികൾ ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ ആശ്വാസ പദ്ധതികളായി മാറി. തോട്ടം മേഖലയിലും കാർഷിക മേഖലയിലും അസംഘടിത തൊഴിൽ മേഖലകളിലും പണിയെടുക്കുന്ന പതിനായിരങ്ങളാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്നീ പദ്ധതികളിൽ ചേർന്ന് ജീവിത സുരക്ഷ ഉറപ്പാക്കുന്നത്. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളിലും SB അക്കൗണ്ട് ഉള്ള എല്ലാ APL, BPL യാതൊരു വ്യത്യാസമില്ല. എല്ലാവർക്കും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള ഒരു അവസരമുണ്ട്. ഈ 30-ാം തീയതി വരെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷനുള്ള സൗകര്യം. ഇൻഷുറൻസ് കവറേജിന് വേണ്ടി അല്ലെങ്കിൽ പ്രീമിയം ഇപ്പോൾ കൊടുക്കേണ്ടതില്ല. 1/6/15 എല്ലാ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇൻഷുറൻസ് പദ്ധതിയുമായി ലിങ്ക് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ടിൽ ഈ തുക ഉണ്ടായിരുന്നാൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: നിങ്ങളുടെ ബന്ധപ്പെട്ട ബാങ്കുകളോ അല്ലെങ്കിൽ ബാങ്ക് മിത്ര അല്ലെങ്കിൽ അക്ഷയ സെന്ററുകൾ വഴിയോ നിങ്ങൾക്കിപ്പോൾ ഈ പദ്ധതിയിൽ ചേരുന്നതിനുള്ള ഒരു അവസരമുണ്ട്. വെറും 12 രൂപ വാർഷിക പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ലഭിക്കുന്ന സുരക്ഷാ ബീമാ യോജന തോട്ടം തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസകരമായി. പ്രധാനമന്ത്രിയുടെ ഇൻഷുറൻസ് പദ്ധതികൾ കാർഷിക മേഖലയിലുള്ളവർക്കും തോട്ടം തൊഴിലാളികൾക്കും ഞങ്ങളെപ്പോലെ പാവപ്പെട്ട ജനങ്ങൾക്കും ഈ ഇൻഷുറൻസ് പദ്ധതി ഒരുപാട് പ്രയോജനകരമാണ്. 12 രൂപ മുടക്കിയാൽ 2 ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ്. അത് സാധാരണ ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. പുതുതായി ആവിഷ്കരിച്ച പദ്ധതികളുടെ പ്രീമിയം തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ പിൻവലിക്കപ്പെടുമെന്നതിനാൽ അപേക്ഷ പൂരിപ്പിച്ചു നൽകേണ്ട ലളിതമായ നടപടിക്രമങ്ങൾ മാത്രമാണ് സുരക്ഷാ പദ്ധതികൾക്കുള്ളത്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്ന് പറയുന്നത് വെറും 12 രൂപ മാത്രമേ പ്രീമിയത്തിൽ 2 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കവറേജ് കിട്ടുകയാണ്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള ജനങ്ങൾക്ക് ഇത് ഉപകരിക്കും. അതുപോലെ തന്നെ 330 രൂപ പ്രീമിയത്തിൽ 2 ലക്ഷം രൂപ ഉള്ള എല്ലാ മരണത്തിനുള്ള ഇൻഷുറൻസും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അടൽ പെൻഷൻ യോജനയിൽ സ്ഥിരമായിട്ടുള്ള ഒരു പെൻഷൻ സ്കീമും ഉൾപ്പെടുത്തുന്നുണ്ട്. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ആവേശത്തോടെ പദ്ധതിയെ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ജീവിത സുരക്ഷയ്ക്കുള്ള മാതൃകാ പദ്ധതികളായി പ്രധാനമന്ത്രിയുടെ ജനസുരക്ഷാ പദ്ധതികൾ മാറി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.